ആറളം പാലത്തിനടുത്ത് കാപ്പുംകടവ് ജനവാസ കേന്ദ്രത്തിന് സമീപം പുഴയോരത്ത് കാട്ടാന ഇറങ്ങി. രാവിലെ 11 മണിയോടെ പുഴയോരത്ത് പുല്ല് ശേഖരിക്കാൻ ഇറങ്ങിയവരാണ് ആനയെ കണ്ടത്. വനപാലകർ സ്ഥലത്തെത്തി ആനയെ തുരത്താൻ നടപടി ആരംഭിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് ഷിൻഡോ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. ഷിൻഡോ, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ആനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം ഈ വനപാലക സംഘം തുടങ്ങിയിട്ട്, ഈ ശ്രമങ്ങളൊന്നും ഫലം കാണുന്നില്ല എന്നാണോ ഈ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ വീണ്ടും ജനവാസ കേന്ദ്രത്തിൽ ആനയെ കണ്ടെത്തിയതിലൂടെ തീർച്ചയായിട്ടും ആർല ഫാം പ്രതിവാസ മേഖലയിൽ നിന്നും അതോടൊപ്പം തന്നെ ആർല ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ തുരത്താനുള്ള ശ്രമമാണ്. കഴിഞ്ഞ ദിവസം ഈ പ്രതിവാസ മേഖലയിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് വനപാലകർ നടപടി ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതുവരെയും ആനകളെ വനത്തിലേക്ക് തുരത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവിടെ വലിയ രീതിയിലുള്ള കാടാണ് ഉള്ളത്. അത് ഈ കാട് പലയിടത്തും ആന മറഞ്ഞു നിൽക്കുന്നതിനാൽ ഈ വനപാലകർക്ക് യഥാസമയം എത്തിച്ചേരാൻ കഴിയുന്നില്ല. പല സ്ഥലത്തും ഈ ആന ഓടിച്ചു കഴിയുമ്പോൾ വീണ്ടും മടങ്ങി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയും പ്രതികൂലമായ ഒരു കാലാവസ്ഥ നിലനിന്നിരുന്നു. ഇതും ഒരു ആന തുരത്തുന്ന തടസ്സമായി തീരുകയും ചെയ്തു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ആറളം കാപ്പുണ്ട പുഴയോരത്ത് രണ്ട് ആനകൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പുഴയോരത്ത് തന്നെ ജനങ്ങൾ പുല്ല് ശേഖരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ രണ്ട് ആനകൾ പുഴയിൽ പുഴയുടെ നടുക്കായിട്ട് ദൂരത്തിൽ നിൽക്കുന്നതായിട്ട് കണ്ടത്. ഉടൻ തന്നെ വനപാലകരെ വിവരം അറിയിച്ചു. വനപാലകർ ഇപ്പൊ സ്ഥലത്തെത്തി ആനയെ വനത്തിലാണ്. ഈ പറഞ്ഞാലും ജനവാസ മേഖലയായാലും ഏറെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് ഈ വനപാലകരെ സംബന്ധിച്ചുള്ളത്. ആറാട്ടി ഉൾപ്പെടെ 3 യൂണിറ്റ് ആളുകൾ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പുഴയുടെ ഇരുഭാഗങ്ങളിലും വനപാലകർ സംഭരിച്ച് പടക്കം പൊട്ടിച്ചാണ് ഇപ്പോൾ ആനയെ ഫാം വഴി വനത്തിലേക്ക് കയറ്റിവിടാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ആറളം പ്രതിവാസ മേഖലയിൽ വലിയ രീതിയിൽ ഇപ്പോഴും അതോടൊപ്പം തന്നെ ഫാമിലും ആനകൾ തമ്പടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും കാണുന്നത്. ഈ ആറളം ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനയാണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇത്തരത്തിൽ വീണ്ടും വരുന്നത്. ആ പാലപ്പുഴ മേഖലകളിലൊക്കെയും നാട്ടുകാരുടെ സഹായത്തോടെ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ ആ ജനവാസ മേഖലയിലേക്ക് ഈ ആനകൾ അധികം കയറുന്നില്ല. അതിനാലാണ് ഈ പുഴയിലൂടെ സഞ്ചരിച്ച് ആറളം പാലത്തിന് സമീപത്തോടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇരിട്ടി ടൗണിന് സമീപം വരെ ഈ ആനയെത്തുകയും വലിയ രീതിയിലുള്ള ഒരു നാശം വരുത്തുകയും ചെയ്തിരുന്നു. ഈ ആറളം ഫാമിൽ ഇരിട്ടി ടൗണിന് സമയം അത്തിത്തട്ടിൽ വരെ എത്തുകയും അവിടുന്ന് ഏറെ ശ്രമകരമായി ആനയെ ഫാമിലേക്ക് തുരത്തി വിടുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ വനപാലകരുടെ വാഹനം ഉൾപ്പെടെ തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഘട്ടങ്ങളിലും ഈ ആനയെ തുരത്തുന്നത് വലിയ ഒരു പ്രയാസം തന്നെയാണ് നേരിടുന്നത്. പ്രത്യേകിച്ച് ഈ ജനവാസ മേഖലയിൽ ആന ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഏറെ പ്രയാസം നേരിടുന്നത്. പല ഘട്ടങ്ങളിലും ഇപ്പോൾ പോലീസിന്റെ ഉൾപ്പെടെ സഹായം തേടിയിട്ടുണ്ട്. ജനങ്ങൾ പുറത്തിറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം ഉൾപ്പെടെയുള്ള നിർദ്ദേശവും അധികൃതർ നൽകുന്നുണ്ട്. ഏതായാലും ഈ ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ പൂർണ്ണമായും വനത്തിലേക്ക് തുരത്തിയെങ്കിൽ മാത്രമേ ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുന്നത് തടയാനായിട്ട് കഴിയുള്ളൂ. അതിനുള്ള ശ്രമമാണ് വനഭാഗങ്ങൾ നടത്തി വരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ ആറളം ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന ആനകളെ ഒന്നും ഇതുവരെ വനത്തിലേക്ക് കടത്തിവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുത. അർജുൻ, ഷിൻഡോ, ഈ രാവിലെ 11 മണിയോടെയാണ് ഈ ആനകളെ കണ്ടതെന്ന് പറയുന്നു. വനപാലക സംഘം തുരത്താനുള്ള ശ്രമവും നടത്തുന്നു. ശ്രമം ഏതെങ്കിലും തരത്തിൽ ഫലം കാണുന്നുണ്ടോ അതോ ഇപ്പോഴും ആനകൾ അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണോ? വനത്തിന് സമാനമായ ഒരു കാടാണുള്ളത്. അതിനാൽ ആനകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടെത്താനായിട്ട് കഴിയുന്നുമില്ല. ആ ഒരു പ്രയാസവും ഇപ്പോൾ നേരിടുന്നുണ്ട്. അതിനാൽ പുഴയുടെ ഇരുഭാഗങ്ങളിലും ഇപ്പോൾ വനപാലകർ എത്തി അവിടുന്ന് പടക്കം പിടിച്ച് ആനയെ അവിടുന്ന് ഓടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ശക്തമായ മഴ നിലനിന്നിരുന്നു. പുഴയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ടായിരുന്നു. അതിനാലാണ് ആന ഇത്തരത്തിൽ പുഴയിലൂടെ ജനവാസ മേഖലയിലേക്ക് എത്താതിരുന്നത്. എന്നാൽ ഇന്നുമായി മഴയ്ക്ക് അല്പം ശമനം വന്നതോടെ പുഴയിലെ ജലനിരപ്പ് നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും ഈ കാട് വലിയൊരു തടസ്സമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആനയെ ഇപ്പൊ വരവാദം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഈ സമയം വരെ. എന്നാൽ ഇതിനുള്ളിൽ ഒരു ഭാഗത്തോട് പറഞ്ഞു ചെന്ന് ആനയെ ഈ തുരുത്തിൽ നിന്ന് ഓടിക്കാനുള്ള ശ്രമമാണ് വനപാലകർ നടത്തി വരുന്നത്. ഏതായാലും നിമിഷങ്ങൾക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആനയെ ഈ മേഖലയിൽ നിന്ന് പുഴയിലൂടെ തന്നെ ആറളം ഫാമിലൂടെ വനത്തിൽ കടത്തിവിടാൻ കഴിയുമെന്നാണ് അധികൃതരുടെ ഒരു പ്രതീക്ഷ. ശരി, ഷിൻഡോ തോമസ് ആണ് ഇരിട്ടിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ആറളം ഫാമിനോട് ചേർന്നുള്ള ആറളം പാലത്തിനടുത്ത ജനവാസ കേന്ദ്രത്തിന് സമീപമാണ് കാട്ടാനകൾ ഇറങ്ങിയത്. രണ്ട് കാട്ടാനകളെയും തുരത്താനുള്ള ശ്രമത്തിലാണ് വനപാലക സംഘം.